ഡാനിഷ് റലിൽ നിന്നാണ് നമുക്ക് ആ വിവരം അറിയാൻ കഴിഞ്ഞത്. അതായത് മൈസൂരിൽ നിന്നുള്ള ഒരു എംപിയുടെ, ഒരു ബി ജെ പി എംപിയുടെ പാസിലാണ് ഈ പ്രതിഷേധക്കാർ അതിൽ ഒരാൾ എത്തിയത് എന്നുള്ളതാണ്. ഡാനിഷ് അലി എംപിയുടെ വാക്കുകൾ കൂടി കേൾക്കാം. दो लोग जो है पब्लिक गैलरी से कूदे और उनके पास कुछ ऐसा था कि वो धुआं धुआं हो गया वहां पर. एमपी जो है सब भागने लगे बट उनको पकड़ लिया और उनको पकड़ करके उनसे पूछताछ की जा रही है और वहां पर उनके जो शू के अंदर जो है कुछ ऐसा स्प्रे था जिससे धुआं धुआं हो गया बट उनको एमपीज ने और सिक्योरिटी ऑफिशियल्स ने पकड़ लिया है. वो अभी कस्टडी में है, उनसे पूछताछ की जा रही है. एक जो एक का पास देखा है हमने तो उसका नाम, एक का नाम जो है सागर शर्मा है और वो हमारे मैसूर के एमपी हैं मिस्टर प्रताप सिंह, उनके पास पर वो जो है अंदर आया है. और ये बहुत बड़ा सिक्योरिटी लैप्स है कि आज से 21 साल पहले पार्लियामेंट के ऊपर टेररिस्ट अटैक हुआ था जब वाजपेयी जी की सरकार थी और आज अंदर चैम्बर के अंदर जो है ये लोग घुसाए तो ये बहुत बड़ा सिक्योरिटी लैप्स हुआ है. गवर्नमेंट हैज टू एक्सप्लेन इट. പാർലമെന്റ് ആക്രമണത്തിന്റെ 22-ാം വാർഷികത്തിലുണ്ടായിരിക്കുന്ന ഈ വലിയ സുരക്ഷാ വീഴ്ച അതീവ ഗൌരവം ഉള്ള കാര്യം തന്നെയാണ്. പ്രതിപക്ഷമടക്കം ഇപ്പോൾ വലിയ വിമർശനങ്ങൾ ഇക്കാര്യത്തിൽ ഉയർത്തിക്കഴിഞ്ഞു. 4 പേരാണ് ഈ സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. പാർലമെന്റിനകത്ത് പ്രതിഷേധിച്ച ഈ ആക്രമണം നടത്തിയ അല്ലെങ്കിൽ ഈ ചാടി വീഴുകയും ഈ പുക വമിപ്പിക്കുകയും ഒക്കെ ചെയ്ത ആളുകൾ, ഒപ്പം പുറത്ത് പ്രതിഷേധിച്ച, അതേസമയം തന്നെ പുറത്ത് പ്രതിഷേധിച്ച ഒരു സ്ത്രീയും പുരുഷനും, ഈ സ്ത്രീയും പുരുഷനും ഇപ്പോൾ പാർലമെന്റ് പോലീസ് സ്റ്റേഷനിൽ അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. മറ്റ് 2 പേരെയും അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യുന്നു. ഇനി ഇവർക്കൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ, എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതാണ്. ഈ രണ്ടു കൂട്ടരും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പുറത്തേക്ക് വരേണ്ട കാര്യങ്ങളാണ്. നേരത്തെ എം പിമാർ തന്നെ പറഞ്ഞതുപോലെ അകത്തേക്ക് കടക്കുന്ന സമയത്ത് അവരുടെ ഒരു വാച്ച് അല്ലെങ്കിൽ അവരുടെ പേന ഇതൊക്കെ പരിശോധിച്ച് കടത്തിവിടുന്നൊരിടത്ത് ഷൂവിനകത്ത് ഒളിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് ഈ ഇതിനകത്തേക്ക് കടന്നു പോകാൻ കഴിഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വരും മണിക്കൂറിൽ വ്യക്തത വരേണ്ടതാണ്.